ഹലോ എവ്രി വൺ. ഇന്ന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിന് മുന്നിലായിട്ട് ക്ലിനിക്കിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഒന്ന്, ഗേറ്റിലായിട്ട് ഒരു ഓഡിയോളജിസ്റ്റ് നിഖിൽ സജീവ് ഇളയിടത്ത് എന്നുള്ളൊരു കുഞ്ഞ് ബോർഡും, രണ്ട് ഈ പറഞ്ഞ പോലെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ബോർഡും. രണ്ട്, ഇന്ന് ചെറിയൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു നമ്മുടെ ഓവർബ്രിഡ്ജിലെ റിലയൻസ് സ്മാർട്ട് ബസാറില്ലേ, അവിടെ ഉച്ചയ്ക്ക് ശേഷം ചെറിയ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അവർ എല്ലാ ബുധനാഴ്ചയും വുമൻസ് ഡേ ആയിട്ട് ആചരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഫ്രീ ഹിയറിംഗ് സ്ക്രീനിങ് ക്യാമ്പ്. സോ അങ്ങനെ അത് കണ്ടക്ട് ചെയ്തു. സോ യെസ്, wrapped up for the day.